أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، من يهده الله فلا مضل له ومن يضلله فلا هادي له، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا عبده ورسوله صلى الله عليه وسلم وعلى آله وأصحابه. أشهد يا رسول الله أنك قد بلغت الرسالة وأديت الأمانة ونصحت الأمة وجاهدت في الله حق جهاده وتركتهم على المحجة البيضاء، فأعطاك الله سؤلك فجزاك الله ما هو أهلك، فصلى الله تعالى وسلم وبارك وترحم وتحنن عليك يا سيدي يا رسول الله. محمد الفاسق رضي الله عنه. محمد الفاسق كعبته تشتباه من دون اي حركه نرتاد തന്റെ കാലക്കാരനായ അഹമ്മദ്ബിന് സെയ്ദിദാര അന്ന് മക്കയിലെ മുഫ്തിയായ അഹമ്മദ്ബിന് സെയ്ദിദാരാണ് ഉയർവാണ് അന്ന് മക്കയിലെ മുഫ്തിയാണ്. അപ്പോ അക്കാലഘട്ടത്തിൽ മുഹമ്മദ് ഫാസിയോ ഉയർവാൻ ഈ വഴിയിൽ ഉയർന്നു വന്നു കഴിവത്തിന്റെ ചുറ്റുപാട് ഇങ്ങനെ അനുയായികൾ നിർത്തി ഇങ്ങനെ റൗണ്ട് നിന്നുകൊണ്ട് പോയി ശാസ്ത്രീയ ഹലത്തിന് അടുത്തിൽ അന്ന് നമ്മളെ കോഴിക്കോട് കാലിമാരായ കോഴിക്കോട് പഴയ കാലിമാർ എന്ന് പറഞ്ഞാൽ അൻസാരികളാണ്. മാലിക്ബിന് ദീനാർ റളിയല്ലാഹു കേരളത്തിൽ വന്നപ്പോ ആദ്യത്തെ കാലിൽ മുഹമ്മദ് ബിൻ മാലിക് റളിയല്ലാഹുവിനെ നേരത്തെ ചാലിയ കോഴിക്കോട് സാമൂതിരിന്റെ അന്നത്തെ തലസ്ഥാനം നേരത്തെ ചാലിയ അങ്ങനെ സാമൂതിരിന്റെ ആകൃതിയാണ് കാലിയാരം ചെയ്തത്. മുഹമ്മദ് ബിൻ മാലിക് അൻസാരി റളിയല്ലാഹുവിനാണ് ഒന്നാമത്തെ കാലം ആദ്യമായി ചെയ്തത്. അങ്ങനെ പിന്നെ സാമൂതിരിന്റെ കോട്ട പറങ്കികൾ പൊളിച്ചു ഫ്രഞ്ചുകാർ, ആ പൊളിച്ചപ്പോൾ സാമൂതിരി തന്റെ തലസ്ഥാനം കോഴിക്കോട്ടേക്ക് മാറി. അപ്പോ കാലിക്കുന്ന കാലിയാരം പേര് കൊണ്ട് സാമൂതിരിന്റെ അടുത്തേക്ക് അതാ കോഴിക്കോട് കാലിയെന്ന് തുടങ്ങി. ആ കാലിയിൽ 25-ാമത്തെ കാവിയാണ് കാവിയും മറന്നത് നമ്മുടെ മുഹീദ്ദീന്മാരെ കുറിച്ചാണ്. ആ കാവിയിൽപ്പെട്ട വേറൊരു കാവിയാണ് കാവി അബൂബക്കർ മുഹീദ് എന്ന് പറയും. നമ്മുടെ ജയനിധ്യം മഹ്മൂദിന്റെ ഉസ്താദ്, വലിയ ജയനിധ്യം മഹ്മൂദ്, അധികപ്പെട്ടാക്കിയ ജയനിധ്യം മഹ്മൂദ് മോദി പഠിച്ചത് ഒന്ന് ഷെയ്ഖുൽ ഇസ്ലാം ജക്കരിയ അൻസാരി തങ്ങളെടുത്തു, രണ്ടാമത്തെ കാവി അബൂബക്കർ മുഹീദ് റിയാദ്. അവരൊക്കെ കോഴിക്കോട് വലിയ വള്ളിയിൽ എത്താൻ പറവില്ല, അതിന്റെ കാവി അബൂബക്കർ. ആ കാവി വരവിലെ 32-ാമത്തെ കാവിയാണ് കാവി അബൂബക്കർ, നമ്മൾ ഷാദിനിമാരാണ്. ഈ കാവി അബൂബക്കറും ഈ പറയപ്പെടുന്ന ജയിലിൽ അഹമ്മദിന് ജയിലിൽ തരാൻ ഒരു കാലഘട്ടക്കാരൻ. അപ്പോ മക്കയിൽ വെച്ചുകൊണ്ട് ഫാസി തങ്ങൾ ഇങ്ങനെ കഴിവത്തിന്റെ ചുറ്റുപാടത്തിന്റെ ഹലക്ക നടത്തലും അഭിപ്രായം ഉള്ളവരുണ്ടാവും ഇല്ലാത്തവരുണ്ടാവും എന്തിനാണ്ട് അഭിപ്രായം. അപ്പൊ കാവിയാർ അങ്ങോട്ട് കത്തയും ജയിലിലായാലും ഇങ്ങനെ ഒരാളെ പറ്റി കേൾക്കുന്നുണ്ട്, അയാളുടെ ഹക്കിന്റെ ആളാണ് നല്ല ആളാണ് ദാനശീലം. അപ്പൊ ജയിലിലായാലും കത്തിങ്ങോട്ട് തിരിച്ച മറുപടി എന്റെ കത്തിന്റെ ഉള്ള കുട്ടി ആയിരുന്നു കോഴിക്കോട് അന്നത്തെ കാവിയായ കാവിയപ്പോ. എന്നിട്ട് മറുപടി പറയുക, വല്ലതീ സാരത്ത് മനുഷ്യക്ക് മുഹമ്മദ് ഫാസി റാത്തിവി, എന്നിട്ട് മുഹമ്മദ് ഫാസി തങ്ങളെ തൊട്ട് മുമ്പ് നടന്ന റാത്തിവിനെ തൊട്ട് ചോദിച്ചു വരാൻ അശ്വതി അരക്കി വരാമെങ്കിലും അവരെ മേലും അവരെ കർമ്മത്തിന്റെയും ഇല്ലാത്തയിലും നന്മ കൊണ്ടല്ലാതെ നമ്മൾ സാക്ഷ്യം വഹിക്കും നല്ല കാര്യമൊക്കെ ചെയ്യുന്നു. ഒരു വലിയ അവാര വലിയാണ് വാഹന റാത്തിരി ഇവരെ ശാന്തി റാത്തിന്റെ ആൾക്കാർ ഹജിത്തം വീണ അവർ സംവേടിപ്പിക്കുകയായി അയ്യാമൻ ഹജ്ജി ഹജ്ജിന്റെ ദിവസങ്ങളല്ലാത്ത സമയത്ത് മസ്ജിദ് ഹജ്ജിന്റെ സമയത്ത് അവൻ തിരക്കുണ്ടാവും അപ്പൊ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാക്കണ്ട വിചാരിച്ച അപ്പുണ്ടാവില്ല അല്ലാത്ത സമയം വലാം അന്ന ഫീലായിരിക്കും തടസ്സമൊന്നുമില്ല. ഹജ്ജിന്റെ സമയത്ത് ഈ ഹാജീമിനെ സാബിയെത്തി ഹർമിന്റെ പുറത്ത് വെച്ച് വെട്ടതിനായിട്ട് സാബിയുണ്ട് അവിടെ ചൂട് നടത്തും അപ്പൊ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് അസീദ് അഹമ്മദ് ബിൻ ജയ്നിദാല പറഞ്ഞു. അപ്പൊ നമ്മൾ ഈ ഹൽക്ക അങ്ങനെ നടന്നു പോകുന്ന അടക്കാന്ന് പറഞ്ഞു. എന്നിട്ട് അന്ന് ജയ്നിദാലാണ് എഴുതിയത്. മുഹമ്മദ് ഫാസി റബിയുള്ള പിന്നെ ഫാസിന്റെ ശേഷം അവരിൽ നിന്നാണ് ഹസാൻ ലമനി റളിയല്ലാഹു ഇവർ വഴി സ്വീകരിക്കും. ഹസാൻ ലമനി റളിയല്ലാഹു നിന്നാണ് നമ്മൾ ശേഖരി ചെയ്യുന്നത് മുഹമ്മദ് അബ്ദുൽ ഹഫീദ് മുബറും ഈ മാസത്തിലാണ് ഒപ്പാറ്. 23-ാം പ്രധാന്യങ്ങൾ
സാദിരി ദരീഖന്റെ മുഹമ്മദ് അൽ ഫാസി റളിയല്ലാഹു പറഞ്ഞു. അതിൽപ്പെട്ട മൂന്ന് കാര്യം മൂപ്പർ തന്നെ പറഞ്ഞത്. ഒന്ന്, എന്റെ ശിഷ്യന്മാരെ ഞാൻ തെരഞ്ഞെടുത്തത് ലൗഹുൽ മഹഫൂദിൽ നിന്നാണത്. അത് അബുൽ ഹസൻ ഉസ്താദിരി റളിയല്ലാഹു ആലമുൽ അർവാഹിൽ വെച്ച് അവിടുന്ന് റൂഹിയായിട്ട് തെരഞ്ഞെടുത്ത, അത് ഇതിന്റെ ഒരു പ്രാധാന്യം. ഇതിനർത്ഥം വിജയികളായ കൂട്ടത്തിലെ ഏത് അറവാഹികളാണുള്ളത് എന്ന് നോക്കിയിട്ട് മൂപ്പര വഴിയിലേക്ക് ദുരാവസാനം വരുന്ന ആൾക്കാർ ആ വഴിയിൽ അങ്ങനെ വരുള്ളൂ. അതുകൊണ്ട് അതിൽ യഥാർത്ഥത്തിൽ ഒരാൾക്ക് സുലൂക്ക് കിട്ടിയാൽ, പ്രവേശിച്ചു കഴിഞ്ഞാൽ ഈമാൻ ഉരപ്പെടൂല. കാരണം അത് മൂപ്പര് ലൗഹുൽ മഹ്ഫൂദ് നോക്കിയിട്ടാണ് ഇതിന്റെ അനുയായികളെ മൂപ്പര് തിരഞ്ഞെടുത്തത്. ഒരു പ്രാധാന്യത്തിൽ പറയുന്ന, അപ്പം വലിയാവാൻ ഏത് വഴിയിലും വരാം, പക്ഷെ ഊരപ്പെടാതിരിക്കണേ ചിലപ്പോൾ ഇത് വേണ്ടിവരും. ഇതുകൊണ്ടാണ് ചില മഹാത്മാക്കൾ പറഞ്ഞിട്ടുണ്ട്, വലാ എമ്പവയിൽ ഇക്കുല്ലി വലികൻ അയ്യത്തെ ശ്രദ്ധരു, എല്ലാവർക്കും സാധുര്യാവൽ അത്യാവശ്യമാണ് എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം സാധുര്യല്ലാത്തതിനും വിജയിക്കുന്നതല്ല, ഇതിലുള്ളൊരു ബന്ധം ആവശ്യമാണ്. അത് ലോകത്തു നിന്ന് അങ്ങനെ നടക്കുന്നു. മിക്കവാറും ഇപ്പൊ അള്ളാഹുമ്പ യസ്ലന ഉമൂറന മാർറാഹത്തിൽ കുലൂബിന എന്നുള്ള ആ ദുആ, അത് സാധുര്യ ഇമാമിന്റെ ഹിസ്ബുൽ ബാറിൽപ്പെട്ടതാണ് ആ ദുആ. അത് ചെല്ലാത്തവരും മിക്കവാറും ഏത് തരീക്കിലും ഉണ്ടാവാറില്ല. രണ്ടാമത്തത് ഇമാം ബുസൂരി തങ്ങളുടെ ബുർഖ. അബുൽ അബ്ബാസ് മുർസി റളിയല്ലാഹുവിന്റെ പ്രധാനപ്പെട്ട ഖലീഫയെ ശിഷ്യനാണ് ഇമാം ബുസൂരി. ഓരോരുത്തർക്ക് ഓരോന്ന് തുറന്നു കൊടുത്തതാ ശൈഖ്. ഇത് റസൂലുള്ളാഹി അത് ആരാ അബുൽ ഹസ്സൻ സാദിരി തുറന്നു കൊടുത്താണ്. മറ്റൊരു ശിഷ്യനാണ് ഇബ്നു അത്തായില്ല, ഇൽമ് അത് മൂപ്പർക്ക് അങ്ങനെ തുറന്നു കൊടുത്തു. അതുപോലെ ഇമാം ജസൂലി റളിയല്ലാഹുവിന്റെ ദലായിലുൽ ഖൈറാത്ത് അത് മൂപ്പർക്ക് വേറെ നിൽക്ക് തുറന്നു കൊടുത്താ. ഇവരൊക്കെ ഇവരെ ശിഷ്യന്മാരാണ്. അപ്പൊ ഇതിൽപ്പെട്ട ഏതെങ്കിലും ഭാഗങ്ങൾ എന്തെങ്കിലും മിക്കവാറും ആൾക്കാർ ഏത് തരീക്കുൾപ്പെട്ടവരാണെങ്കിലും ഹിക്കമ്പ് കേൾക്കുന്നവരും പഠിക്കുന്നു. എല്ലാ തരീക്കാരും പറയുന്നത് ഹിക്കമ്പ് ഓതണം, അതിലുള്ള മനസ്സിലാക്കണം. സയ്യിദി അബുൽ ഹസൻ ഷാദിലി റളിയല്ലാഹു പറഞ്ഞു, സാലത്തുള്ള ഹാങ്കുണൽ കുത്തുബുൽ ഹസൻ ബൈത്തിയില യോമിൽ എന്റെ പുരേ നാക്കണം അന്ത്യനാൾ വരെ. അപ്പൊ സമീത്തിന്റെ ഇതാ, അപ്പോൾ ഞാൻ വിളി കേട്ടു, ഞാൻ അല്ലെങ്കിൽ വധുസ്ഥിപരൊക്കെ അങ്ങനെ ചെയ്യാമെന്ന്. അപ്പൊ മറ്റുള്ളത് ഉണ്ടാവില്ല എന്ന് വെച്ചാൽ, മറ്റുള്ളതെന്ന് വരികയാണെങ്കിലും ആ സ്ഥാനത്തേക്ക് അപൂർവമായിട്ട് ആൾക്കാർ കയറുമ്പോൾ ഇതിന്റെ ആ സ്ഥാന ആ കാലഘട്ടത്തിലുള്ള ആൾക്കാർ തന്നെ അതിന്റെ വിരുദ് വാങ്ങിക്കൊണ്ട് അത് സ്വീകരിച്ചിട്ടായിട്ട് വരിക. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹു അല്ലാഹുവിന്റെ റസൂലും ഹക്കിന്റെ അയലുകാരും തൃപ്തിപ്പെടുന്ന എല്ലാ കാര്യങ്ങളും അവരെയും തൃപ്തിപ്പെടാനും, ഒരു പറയുന്നത് പോലെ ജീവിത കാര്യങ്ങളിലൊന്നും ഒരു വിമർശനവും ഇല്ലാതെ അവരെ സ്നേഹിക്കാനും അവരെ പറ്റി ഹുസ്നുൽ ദന്നൊക്കെ അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം. وصلى الله على سيدنا محمد وعلى آله.